ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ 3 റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നോമ്പ് തുറ സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരിയും, രണ്ടാമത്തത് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഡോണറ്റ്. നമ്മൾ സാധാരണ മധുരത്തിൻ്റെ ഡോണറ്റല്ലേ കഴിച്ചിട്ടുള്ളത്, ഇത് സ്പൈസി ആയിട്ടുള്ള ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഡോണറ്റും, പിന്നെ ചിക്കൻ പക്കോടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഡോണറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക്, ഞാനിപ്പോൾ മിക്സിയുടെ ജാറെന്ന് പറയാൻ കാരണം എല്ലാവരുടെ അടുത്തും ഫുഡ് പ്രോസസ്സറൊന്നും ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് മിക്സിയുടെ ജാറെന്ന് പറയുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് 500 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞൊരു 2-3 പച്ചമുളക്, അത് എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അത് കഴിഞ്ഞ് ഒരു സവാള, ചെറിയൊരു സവാളയാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പിടി മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ചെറിയൊരു പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ്, അതും കൂടെ ചേർത്തിട്ട് വീണ്ടും അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ആണ് പിന്നെ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുത്ത ഇതിലേക്ക് ചേർക്കുന്നത് 2 ബ്രെഡിൻ്റെ സ്ലൈസാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അപ്പോൾ ഇപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാൻ നോക്കുക. എന്നിട്ട് വീണ്ടും നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് അരച്ചെടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. ഇതിൽ കുറച്ച് നല്ല ലൂസായിട്ടാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ഈ കുഴച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു 3-4 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് മൈദ ചേർക്കണ്ട, 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ അത്ര മതി. അതിലും കൂടുതലൊന്നും മൈദ ചേർത്ത് കൊടുത്താൽ പിന്നെ നമുക്കത് ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ ടൈം എടുക്കും. അപ്പോൾ ആ ഒരു മൈദ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഒട്ടി പിടിക്കുന്നൊന്നുമില്ല, ചെറിയൊരു ഒട്ടി പിടിക്കലേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിന്ന് ചെറിയ ചെറിയ ബോൾ എടുത്തിട്ട് നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്ന് ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡോണറ്റിൻ്റെ ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നും ഷേപ്പാക്കിയെടുക്കുക. കയ്യിൽ ഓയിൽ പുരട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കൈ തൊട്ടിട്ടോ, വെള്ളം അധികം ആക്കണ്ട, അധികം ആക്കുമ്പോൾ നമ്മൾ പിന്നെ ഇത് ലൂസാവും. അതുകൊണ്ട് കുറച്ച് ഓയിൽ തന്നെ ആയിരിക്കും നല്ലത്. ഓയിൽ ചേർത്തിട്ട് കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുത്ത് ഇതുപോലെ ഷേപ്പാക്കിയെടുക്കുക. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം നമ്മൾ ചിക്കൻ ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇത് കാണാൻ കുറച്ച് ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മളിത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമുക്ക് കറക്റ്റായിട്ട് ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുക. അതിന് മുമ്പൊക്കെ ഇത് തൊടുമ്പം ഇങ്ങനെ അലിഞ്ഞു പോകുന്ന പോലെയാണ് ഉണ്ടാവുക, പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉള്ള ആ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. ഇനി നമ്മൾ ഈ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കാം.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പം നമുക്ക് കറക്റ്റ് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കുക. ഉള്ളിലുള്ള ആ ഹോളൊക്കെ നന്നായിട്ട് തന്നെ കൊടുക്കാം. നമുക്ക് കറക്റ്റ് ഡോണറ്റിൻ്റെ ഷേപ്പ് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ട് ലാസ്റ്റാണ് ഫ്രൈ ചെയ്യാറ്. ലാസ്റ്റ് ഒരു ഓയിൽ വെച്ചിട്ട് എല്ലാം ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കും. ബനാന ഫ്രൈ ആണെങ്കിലും പക്കോട ആണെങ്കിലും ഇതൊക്കെ. അപ്പോൾ ഇത് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അടുത്തത് പഴംപൊരിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, സാധാരണ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മധുരം, 1 നുള്ളുപ്പ്, ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പഴംപൊരി കുറച്ച് സ്പെഷ്യലായിട്ട് കാണിക്കുന്നുണ്ട്. സ്പെഷ്യൽ എന്ന് പറയുമ്പം ബാറ്ററൊക്കെ സെയിം തന്നെയാണ്, നമ്മൾ സാധാരണ പഴംപൊരിക്ക് ഉണ്ടാക്കുന്ന ബാറ്റർ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ഒരു കോട്ടിങ് കൊടുക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി കിട്ടാൻ. അതാണ് കേട്ടോ ഇതിൻ്റെ സ്പെഷ്യൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാറ്റർ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാം. പഴംപൊരിക്കൊക്കെ ബാറ്റർ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടാത്ത ഉണ്ടാക്കുന്നതാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ 1 മണിക്കൂർ മുമ്പ് തന്നെ ബാറ്റർ റെഡിയാക്കി മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പഴംപൊരിക്കുള്ള ബാറ്റർ റെഡിയാക്കി മാറ്റി വയ്ക്കാം. അടുത്തത് പക്കോടയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്കോടയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1/4 കപ്പ് മൈദ, 1/2 കപ്പ് കടലമാവ്, പിന്നെ ഒരു ചെറിയൊരു സവോള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് മല്ലിയില, 1/4 കപ്പോളം മല്ലിയില ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചിക്കൻ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതൊരു ചിക്കൻ പക്കോട എന്നുള്ളതാണ്, അതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചിക്കൻ അരച്ചെടുത്തത്. പിന്നെ പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി. കളർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് കളറിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കളർ ചേർത്തിട്ടില്ല, മുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ ഒരു ചെറിയൊരു മുട്ട, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചെടുക്കുക. 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തത്. അതും ചിക്കൻ്റെ എല്ലുകളെല്ലാം കൂടെ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാക്സിമം ഇതിലേക്ക് ചിക്കൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ സ്റ്റോക്കാണ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചെടുത്ത് ഇതും നമ്മളെ പക്കോടേൻ്റെ ബാറ്ററാക്കി എടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ വേണ്ട, ഇതുപോലെ കുറച്ച് തിക്കായിട്ട് നിന്നോട്ടെ. കാരണം ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം അതിൽ തന്നെ ഇറങ്ങി വരാനുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കേണ്ട. 1 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും റെഡിയാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് ലാസ്റ്റാണ് ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പഴംപൊരിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഓരോ പഴത്തിൻ്റെ കഷ്ണങ്ങളിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഒരു ക്രിസ്പി കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലെക്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നോമ്പിൻ്റെ സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ജോലി കൂടുതലാണ്. നമ്മളിതിലിട്ട് കോട്ട് ചെയ്തെടുക്കുക, പിന്നെ നമ്മുടെ കൈയൊക്കെ ഒന്ന് കഴുകണം, ഒന്ന് ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ. അപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഫ്രീ ആയി നിൽക്കുന്ന സമയത്തായിരിക്കും കുറച്ചും കൂടെ നല്ലത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടൊക്കെയാണ് ഈ ഒരു പഴംപൊരി. അതുകൊണ്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നോമ്പിൻ്റെ സമയത്തൊന്നും എനിക്ക് തോന്നുന്നത് പറ്റില്ല. ഞാൻ 3 എണ്ണം മാത്രമേ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ളൂ, ഒരു സ്പെഷ്യലായിട്ട് കാണിക്കാൻ വേണ്ടി മാത്രം. ബാക്കിയൊക്കെ നോർമലായിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തത്. ഇതാണ് സമയം കുറവായതുകൊണ്ട് ഭയങ്കരമായിട്ട് ടൈം എടുക്കുന്നുണ്ട് ഇതിൽ രണ്ടിലൊക്കെ കോട്ടിങ്ങൊക്കെ ചെയ്തെടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സമയം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് പഴം പൊരിച്ച് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി കിട്ടാൻ. നല്ല ക്രിസ്പിയാണ് പുറത്ത്, ഈ ഒരു കോൺഫ്ലെക്സ് കോട്ടിങ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ കാണാൻ തന്നെ പറ്റും, നമ്മൾ സാധാരണ പഴംപൊരിനേക്കാളും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് പുറത്ത് കാണാനൊക്കെ, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. സാധാരണ നോമ്പിന് ഇങ്ങനെ ഒരുപാടൊന്നും 2 3 ഫ്രൈ ഒന്നും ഉണ്ടാക്കാറില്ല.
ഒന്നും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ ഈ ഒരു നോമ്പ് തുടങ്ങിയതിൻ്റെ ശേഷം മക്കളുടെ ഓൺലൈൻ ക്ലാസ് ടൈമിംഗ് ഒക്കെ മാറി 4 മണി വരെ അവരെ ബാക്കിൽ അവർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടേ കിച്ചണിൽ കയറാനുള്ള സമയം കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. വീക്കെൻഡിൽ മാത്രം ഒന്ന് കഴിക്കാനുള്ള കൊതി കാരണമാണ് ഇങ്ങനെ 2, 3 എണ്ണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം പഴമൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് അതേ ഓയിലിൽ തന്നെ ഞാൻ ഡോണറ്റൊക്കെ പൊരിച്ചെടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് പക്കോടയും അതേ ഓയിലിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുത്തത്. അത് കാണിച്ചിട്ടില്ല സമയക്കുറവ് കാരണം. ഇതെല്ലാം കഴിക്കാനുള്ള കൊതി കാരണം ഉണ്ടാക്കിയെടുത്തതാണെങ്കിലും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ 2, 3 ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ വേണ്ട. അതെല്ലാവർക്കും ഉള്ളതായിരിക്കും. നോമ്പിൻ്റെ മുമ്പ്, നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പ് ഭയങ്കര കൊതിയായിരിക്കും എന്തൊക്കെയോ കഴിക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. അപ്പം നമ്മുടെ ഈ ഒരു ഡോണറ്റ് സംഭവം നല്ല ടേസ്റ്റാണ്, സ്പൈസിയാണ്. സ്പൈസി ആയിട്ടുള്ളൊരു ഡോണറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അധികം കഴിച്ചിട്ടുണ്ടാവില്ല. മധുരത്തിൻ്റെ ഡോണറ്റല്ലേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് സംഭവം ഭയങ്കര ഹെവിയാണ്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും. കാരണം നല്ല ചിക്കനും എല്ലാം അതിൽ തന്നെ ഒരുപാട് ഫില്ലായിട്ടുണ്ടല്ലോ. പിന്നെ നമ്മുടെ പഴംപൊരി, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്ത് നല്ല ക്രിസ്പിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഉള്ളിൽ നല്ല സോഫ്റ്റും. പക്ഷേ ഫ്രൈ ചെയ്തെടുക്കാൻ കുറേ സമയം എടുക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തത് നമ്മുടെ പക്കോട. പക്കോടേനെ പറ്റി പിന്നെ ഞാൻ പറയണ്ട, എല്ലാവർക്കും ഇഷ്ടമുള്ളതായിരിക്കും. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനും പിന്നെ കഴിക്കാനും. ഒരുപാട് നമ്മൾ മിച്ചർ കഴിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ 3 വിഭവങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.